ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ സിസ്റ്റം EIS. ഇപ്പം MIS അല്ലെ, മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ മറ്റൊരു ടൈപ്പാണ് എന്ത്? എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ സിസ്റ്റം. എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറയുന്നത് എന്താ, ശരിക്ക് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്സിന് അവരുടെ പ്ലാനിങ്ങിനും കൺട്രോളിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റമാണ് ശരിക്കുന്നത് EIS. ടോപ്പ് ലെവൽ മാനേജേഴ്സിന് അവരുടെ പ്ലാനിങ്ങിനും കൺട്രോളിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റമാണ് ശരിക്കുന്നത് EIS എന്ന് പറഞ്ഞാൽ. ഇൻഫർമേഷൻ സിസ്റ്റം വിച്ച് പ്രൊവൈഡ് റെലവൻറ്റ് ഇൻഫർമേഷൻ ടു ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഫോർ സ്ട്രാറ്റജിക് പ്ലാനിങ് ആൻഡ് കൺട്രോൾ. അതായത് സ്ട്രാറ്റജിക് പ്ലാനിങ്ങിനും കൺട്രോളിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ടോപ്പ് ലെവൽ മാനേജേഴ്സിന് റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റമാണ് എന്ത് EIS. സ്ട്രാറ്റജിക് പ്ലാനിങ്ങിനും കൺട്രോളിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ടോപ്പ് ലെവൽ മാനേജേഴ്സിന് റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റമാണ് ശരിക്കുന്നത് EIS ആണ്. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് EIS ഫീച്ചേഴ്സാണ്. ഫസ്റ്റ് വേണത് ഇറ്റ് ഈസ് മെൻറ്റ് ഫോർ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്. അപ്പം ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ശരിക്കുന്നത് ഈ ഒരു EIS ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഇൻഫർമേഷൻ സിസ്റ്റമാണ് ശരിക്കുന്നത് EIS എന്ന് പറഞ്ഞാൽ. അടുത്താണത് പെർവേസീവ് ഇൻ നേച്ചർ. അതായത് ഒരു ഓർഗനൈസേഷൻ്റെ എല്ലാ ഭാഗത്തും ശരിക്കുന്നത് EIS എത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു പർട്ടിക്കുലർ ഫങ്ഷണൽ ഏരിയയിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്നല്ല, ഓർഗനൈസേഷൻ്റെ എന്തുണ്ട്, എല്ലായിടത്തും എത്തുന്നുണ്ട്. ഇതിന് അടുത്താണ്ട് എംഫസസ് ഓൺ എക്സ്റ്റേണൽ ഡാറ്റ. അതായത് EIS പ്രാധാന്യം കൊടുക്കുന്ന എന്താണ്, എക്സ്റ്റേണൽ ഡാറ്റയ്ക്കാണ്. ദെൻ അടുത്താണത് ഇൻഫർമേഷൻ ഇൻ സമ്മറി ഫോം. അതായത് EIS ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിന് കൊടുക്കുന്നത് സമ്മറി ഫോമിലാണ്. EIS ഇൻഫർമേഷനെ കൊടുക്കുന്നത് സമ്മറി ഫോമിലാണ്. അപ്പം ഗ്രാഫിക്കൽ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചാർട്ടൊക്കെ ആയിട്ടാണ് എന്ത് ചെയ്യുക, EIS ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഗ്രാഫിക്കൽ രീതിയിൽ ചാർട്ടൊക്കെ ആയിട്ടാണ് എന്ത് ചെയ്യുക, EIS ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് EIS കമ്പോണൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് കമ്പോണൻസ് ആണുള്ളത്, ഹാർഡ്വെയർ കമ്പോണ്ട്, സോഫ്റ്റ്വെയർ കമ്പോണ്ട്, അതുപോലെ തന്നെ മോഡൽസ് ആൻഡ് ഗ്രാഫിക്സ്. അപ്പം ഹാർഡ്വെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അപ്പം EIS ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടി നമുക്കെന്ത് ഏത് ടൈപ്പ് കമ്പ്യൂട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാൻ കഴിയും. EIS ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യുക, ഏത് ടൈപ്പ് കമ്പ്യൂട്ടർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ദെൻ അടുത്താണ് സോഫ്റ്റ്വെയർ. അപ്പം EIS സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പല വിധത്തിലുള്ള സോഫ്റ്റ്വെയർ പാക്കേജ് അവൈലബിൾ ആണ്. EIS സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പല വിധത്തിലുള്ള സോഫ്റ്റ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ പാക്കേജ് ആൻഡ് ടൂൾസ് എന്തുണ്ട്, അവൈലബിൾ ആണ്. ദെൻ മോഡൽസ് ആൻഡ് ഗ്രാഫിക്സ്. അതായത് ഇൻഫർമേഷൻസ് ഈസി ആയിട്ട് മനസ്സിലാകാൻ വേണ്ടി മോഡൽസും അതുപോലെ തന്നെ ഗ്രാഫിക്സ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, EIS ഉപയോഗിക്കുന്നുണ്ട്. ഇൻഫർമേഷൻസ് ഈസി ആയിട്ട് മനസ്സിലാകാൻ വേണ്ടി മോഡൽസും അതുപോലെ തന്നെ എന്താണ് ഗ്രാഫിക്സ് ഒക്കെ EIS ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് EIS ബെനഫിറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഒന്നാണത് ഫ്ലെക്സിബിലിറ്റി. അപ്പം ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി ഇത് മാനേജ്മെൻറ്റിനെ പെട്ടെന്ന് എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി ഇത് മാനേജ്മെൻറ്റിനെ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, EIS ഉപയോഗിക്കാൻ പറ്റും. ഏതൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യുക, EIS ഉപയോഗിക്കാം. അടുത്താണത് റെഡ്യൂസ് ഇൻഫർമേഷൻ ഓവർലോഡ്. അതായത് ഇൻഫർമേഷനൊക്കെ സമ്മറി ഫോമിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇൻഫർമേഷൻ സമ്മറി ഫോമിൽ കൊടുക്കുന്നുണ്ട് തന്നെ എന്താണ്, ഇൻഫർമേഷൻ ഓവർലോഡ് എന്ത് ചെയ്യുന്നുണ്ടാവില്ല, ഇവിടെ ഉണ്ടാവുന്നില്ല. ഇൻഫർമേഷൻ ഓവർലോഡ് ഉണ്ടാവുന്നില്ല. ഇതടുത്താണത് എബിലിറ്റി ടു അനലൈസ് ആൻഡ് കമ്പയർ. അതായത് ഗ്രാഫിക്കൽ രീതിയിലൊക്കെ ഇൻഫർമേഷൻ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കമ്പയർ ചെയ്യാനും അനാലിസിസ് നടത്താനൊക്കെ പറ്റും. അതായത് നമുക്ക് ഒന്ന് രണ്ട് വർഷത്തെ സെയിൽസ് അനാലിസിസ് ചെയ്യാനും കമ്പയർ ചെയ്യാനൊക്കെ EIS കൊണ്ട് പറ്റും. അപ്പം ഗ്രാഫിക്കൽ രീതിയിൽ ഇൻഫർമേഷൻ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് എന്താണ്, നമുക്ക് പെട്ടെന്ന് കമ്പയർ ചെയ്യാനും അനാലിസിസ് ചെയ്യാനൊക്കെ പറ്റും. നാലാമത്താണത് മോണിറ്ററിങ് പെർഫോമൻസ്. അതായത് ഓരോ ഏരിയയിലെ പെർഫോമൻസും EIS ഉപയോഗിച്ച് നമുക്ക് മോണിറ്റർ ചെയ്യാൻ കഴിയും. അടുത്താണത് ഇമ്പ്രൂവ് ദി പെർഫോമൻസ്. അതായത് EIS ഡിസൈൻ ചെയ്തിട്ടുള്ളത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ പ്ലാനിങ്ങിനും അനാലിസിസിനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പം EIS പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഓർഗനൈസേഷൻ്റെ പെർഫോമൻസ് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെന്ത് EIS ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്.